എനിക്ക് വേണ്ടി ഇനി ആരും കല്യാണം ആലോചിക്കണ്ട. ചേച്ചിയെ പോലെ സന്യസിക്കാനാണോ നിന്റെ തീരുമാനം? ആരെ ഓർത്തിട്ടാ നിനക്ക് ഇത്ര വിഷമം? കാശിന് വേണ്ടി നിന്നെ തള്ളി പറഞ്ഞ ആ ചെറുക്കനില്ലാത്ത ഒളിപ്പ് നിനക്കെന്തിനാ? കുറെ ദിവസമായല്ലോ മരിച്ച വീട്ടിലെ പോലെ ഊണുറക്കില്ലാതെ ഇരിപ്പ്. ചേച്ചിയെ പോലെ പേരുദോഷം വരുത്തി വെക്കാനാണോ നിന്റെ ഭാവം? ഞാനൊരു ഭാരമാണെങ്കിൽ ഒഴിഞ്ഞേക്കാം. നിക്കടി. അതിനല്ലേ രാപ്പകലില്ലാതെ അധ്വാനിച്ച് നിന്നെയൊക്കെ വളർത്തി ഇത്ര ആക്കിയത്. എന്റെ കുറ്റം കൊണ്ടാണോ നിന്റെ കല്യാണം നടക്കാൻ? ആരോടാ നിനക്കിത്ര ദേഷ്യം? എനിക്ക് എന്നോട് മാത്രമേ ഉള്ളൂ ദേഷ്യം. അച്ഛനെ ഞാൻ കുറ്റപ്പെടുത്തിയില്ല. മക്കളെ, നിങ്ങളെല്ലാം കണ്ണു നിറയെ കാണുന്നത് അച്ഛന് സന്തോഷം. ഓരോരുത്തരും സ്വയം മരിച്ചിട്ട് അച്ഛന്റെ ഭാരം കുറയ്ക്കാൻ നോക്കുന്നതിന് മുമ്പ് എന്തിലെങ്കിലും ഇത്തിരി വിഷം ചേർത്ത അച്ഛനിതാ. അതിനേക്കാൾ വലിയ പുണ്യം ചെയ്യാനില്ല. എന്താ നീ ഉറങ്ങിയില്ലേ മോളെ? അച്ഛൻ എന്നോട് ക്ഷമിക്കണം. അച്ഛനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എന്റെ മനസ്സിലെ സങ്കടം കൊണ്ട്. അച്ഛൻ അറിയാൻ മോളെ നിന്റെ ദുഃഖം. എന്റെ മോള് കഴിഞ്ഞെല്ലാം മറക്ക്. നിങ്ങൾ ആരും അച്ഛനൊരു ഭാരമാവില്ല. അച്ഛൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ അനുസരിക്കാം. അച്ഛൻ ഇഷ്ടപ്പെടുന്ന ഏത് വിവാഹത്തിനും ഞാൻ സമ്മതിച്ചോളാം. മോള് പോയി കിടന്നു. അച്ഛൻ മോൾക്ക് ദോഷം വരുന്ന ഒന്നും